Hi all, Assalamu alaikum. Welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്വീറ്റ് ഈസി കട്ട്ലറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനു മുമ്പായി മജാസ് മജീദ് UAE, ഫാസില മിദിലാജ് എന്നിവർ നമ്മുടെ റെസിപ്പി ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിച്ചിട്ടുണ്ട്. താങ്ക് യു ഡിയർ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ 2 പഴുത്ത നേന്ത്രപ്പഴം ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റൗവിൽ ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. ഇതിലോട്ട് ചെറുതായി നുറുക്കിയ കാഷ്യൂനട്ട് ഇതിൽ ചേർക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് റോസ്റ്റായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് നുറുക്കിയ നേന്ത്രപ്പഴം ചേർക്കാം. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് 1/2 കപ്പ് ചിരവിയ തേങ്ങയും ചേർക്കാം. അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കൈകൊണ്ട് നന്നായി ഒന്ന് ഉടച്ച് നമുക്ക് ബോൾസാക്കി എടുക്കാം. ഇതെല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നോർമൽ കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് ഷേപ്പ് ചെയ്യാം. ഞാനിവിടെ എല്ലാം ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ 1/4 കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തതാണ് ഇത്. ഇതിലോട്ട് നമുക്ക് ഡിപ്പ് ചെയ്യാം. നമുക്ക് ഓരോന്നും കോൺഫ്ലവറിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാം. ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓയിലിൽ നിന്നും മാറ്റാം. അങ്ങനെ നമ്മുടെ ഈസി ബനാന കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.